ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അവൽ കൊണ്ടുള്ള ഒരു 4 മണി പലഹാരമായിട്ടാണ്. നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടും ടേസ്റ്റോടു കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി സ്നാക്ക് കൂടിയാണിത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് ആദ്യമേ തന്നെ പറയാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മളെ വീട്ടിലുള്ള എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഒന്ന് റെയറായിട്ട് നമ്മൾ മേടിക്കുന്നത് അവിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വെളുത്ത അവിൽ തന്നെയാണ് കേട്ടോ. ബ്രൗൺ കളറുള്ള അവിലല്ല ഞാൻ എടുത്തിരിക്കുന്നത്, വെളുത്ത അവിൽ തന്നെയാണ്. അപ്പോൾ ഈ വെളുത്ത അവിൽ എന്ന് പറഞ്ഞിരിക്കുന്നത് 1 കപ്പ് അവിലാണ്, 16 ടേബിൾ സ്പൂൺ എന്നുള്ള രീതിയിൽ 1 കപ്പാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർത്താൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളവും കൂടെ വച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടിയിരിക്കുന്നത് 2 പൊട്ടറ്റോ ആണ്. നന്നായിട്ട് 3 വിസിലിൽ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ആണ്. പിന്നെ ഒരു വലിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ ലാസ്റ്റായിട്ട് നമുക്ക് വേണ്ടിയിരിക്കുന്നത് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാലയാണ്. അതിൽ ഗരം മസാലയും മഞ്ഞപ്പൊടിയൊക്കെ വളരെ കുറച്ച് മതി കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും മതി. പിന്നെ വേണ്ടിയിരിക്കുന്നത് നമുക്ക് 2 കപ്പ് ആട്ട, ഗോതമ്പ് പൊടിയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിലിപ്പോൾ ആദ്യമായിട്ട് ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് അവില് നന്നായിട്ടൊന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് നമ്മൾ വെള്ള അവിലും ബ്രൗൺ കളർ ഏത് അവിലാണെങ്കിൽ കൂടിയും പെട്ടെന്ന് തന്നെ നമുക്ക് കുതിർന്ന് കിട്ടും. അപ്പം അതുകൊണ്ട് ഞാനൊരു 5-6 മിനിറ്റ് മാത്രം വെള്ളം ഒഴിച്ചിട്ട് കുതിർത്താൻ വേണ്ടിയിട്ട് വയ്ക്കുവാണ്. പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് സോഫ്റ്റായിട്ട് നല്ല കുതിർന്ന് കിട്ടും. അപ്പം നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് കുതിരാൻ വേണ്ടി വെക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് കുതിർന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല, നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പൊട്ടറ്റോ ഇതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വലിയൊരു ബൗളിൽ ഈ പറഞ്ഞിരിക്കുന്ന ഐറ്റംസ് എല്ലാം തന്നെ ഇട്ട് നമുക്കൊന്ന് ഡോ തയ്യാറാക്കാം. അപ്പോൾ ആദ്യമേ തന്നെ അവിലിട്ടു. ഇനി നമുക്ക് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്തിരിക്കുന്ന പൊട്ടറ്റോ ആട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചൊടിച്ച് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ആ ഒരു സവാള നമുക്ക് ചെയ്യാം. സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കേട്ടോ. ഇനി നമുക്ക് ബാക്കി ഉള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാലയും കൂടെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ആവാൻ നേരത്തെ കുറച്ച് ഹെൽത്തിയാണ്, അതുകൊണ്ട് തന്നെ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഇട്ടിട്ടുണ്ട് ഇതിൽ. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ട് കൈകൊണ്ട് തന്നെ നമുക്കൊന്ന് കൂട്ടിച്ചേർക്കാം. നമ്മളങ്ങനെ കൂട്ടിച്ചേർക്കുന്ന സമയത്ത് വെള്ളം ആവശ്യമാണെങ്കിൽ നമുക്ക് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് കൂട്ടി യോജിപ്പിക്കാം കേട്ടോ. ഒരു നല്ലൊരു ഡോ നമ്മൾ തയ്യാറാക്കാം. കൂടുതലായിട്ട് വെള്ളം ചേർക്കാണ്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ചേർന്ന ഒരു ഡോ നമുക്ക് തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു 1/4 ഗ്ലാസ്സാണ് ഞാൻ വെള്ളം ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ നമ്മൾ ആ പൊട്ടറ്റോ എല്ലാം നന്നായിട്ട് ഉടച്ചൊടിച്ച് നമുക്കൊരു ഡോ തയ്യാറാക്കാം. അങ്ങനെ നമ്മുടെ ഡോ തയ്യാറായി വരുന്നുണ്ട്. നന്നായിട്ട് പൊട്ടറ്റോ ഒക്കെ നമ്മൾ നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. നമുക്ക് ചപ്പാത്തിയുടെ രീതിയിലുള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡോ കിട്ടില്ല. അതല്ലാണ്ട് കാരണം പൊട്ടറ്റോയും സവാള എല്ലാം ഇതിന്റെ ഉള്ളിൽ മിക്സ് ആണ്. അപ്പോൾ ഒരു ഫ്ലാറ്റ് ഡോ അല്ലെങ്കിൽ ഒരു ഹാർഡ് ആയിട്ടുള്ള നമുക്ക് കിട്ടും. കണ്ട, ഒട്ടും തന്നെ നമ്മൾ ആ ഒരു വെള്ളത്തിന്റെ ഈർപ്പം നമുക്ക് ഇതിൽ കിട്ടുന്നില്ല. ആവശ്യത്തിന് മാത്രമാണ് 1/4 ഗ്ലാസ് വെള്ളേ ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓരോരോ ഷേപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിപ്പോൾ ഏത് ഷേപ്പിലാണ് കുട്ടികൾക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ആ ഒരു ഷേപ്പ് ഉണ്ടാക്കാം കേട്ടോ. റൗണ്ട് ആയിട്ടോ അല്ലെങ്കിൽ റെക്ടാങ്കിളോ അല്ലെങ്കിൽ ഓവലോ ഏത് രീതിയിലും. അപ്പോൾ ഞാനിപ്പോൾ ഓവൽ ഒരു ഷേപ്പിലാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം നമ്മുടെ കയ്യിലൊന്ന് പുരട്ടി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു എണ്ണ വെച്ച് നമ്മൾ പുരട്ടിയാലും മതി കേട്ടോ. ഷാർട്ടയാവാൻ നേരത്ത് അത്രമാത്രം നമുക്ക് ഒട്ടിപ്പിടിക്കില്ല. പിന്നെ വെള്ളമൊക്കെ നമ്മൾ ആവശ്യത്തിന് മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ, 1/4 ഗ്ലാസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ നമ്മുടെ ആ ഒരു ഷേപ്പിൽ തയ്യാറായിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒട്ടും തന്നെ ഈർപ്പമയം ഇല്ലാണ്ട് ഇരിക്കുന്നത് തന്നെയാണ് ആ ഒരു ഷേപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെയധികം നല്ലത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, 1/4 ഗ്ലാസ് വെള്ളം മാത്രം നമ്മൾ ഇതിന് ചേർത്താൽ മതി.
അപ്പോൾ നമ്മുടെ സെക്കൻഡ് അതും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷേപ്പെല്ലാം കൊടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഓവൽ ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് രീതിയിൽ നമ്മൾ അങ്ങനെ കൊടുത്ത് റെഡിയാക്കാം. ഇനിയിപ്പോൾ നമുക്കൊന്ന് ഫ്രൈ പാൻ ഒന്ന് ചൂടാക്കാൻ വയ്ക്കാം. ഫ്രൈ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഓയിൽ ഇട്ട് കൊടുക്കാം. ഓയിൽ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു സാധനം നമ്മൾ നന്നായിട്ട് മുങ്ങിക്കെടുക്കാൻ പാകത്തിന് നമ്മൾ ആവശ്യത്തിന് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം ഓയിൽ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നല്ല രീതിയിൽ തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം, ഗ്യാസ് മാറ്റാം. ഇപ്പോൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഫ്രൈ പാൻ്റെ സൈസ് അനുസരിച്ച് നമുക്ക് ക്വാണ്ടിറ്റി നമ്മൾ കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചെറിയൊരു പാൻ ആയതുകൊണ്ട് ഞാൻ അറ്റ് എ ടൈം 4 എണ്ണം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ആ ഒരു തവിയും കൊണ്ട് അല്ലെങ്കിൽ കയ്യിൽ കൊണ്ട് നമ്മൾ ഇളക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇടയ്ക്ക് മാത്രം നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് വരില്ല, നമുക്ക് മൈദേനെ പോലെ പെട്ടെന്ന് ക്രിസ്പി ആയിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു 8 മിനിറ്റ് എങ്കിലും നമ്മളവിടെ ഫസ്റ്റ് പാർട്ട് വെന്താൻ വേണ്ടിയിട്ട് വിടണം. ഇടയ്ക്ക് മാത്രം നമ്മളൊന്ന് ചെറുട്ടുക മച്ചിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി. കളറെല്ലാം മാറി വരുന്നെങ്കിൽ ഒരു 5-6 മിനിറ്റ് എന്തായാലും നമുക്കത് എടുക്കും. നമ്മുടെ ഒരു 7-8 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് മറിച്ചിടാതെ. കണ്ടില്ലേ, കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഞാൻ 7 മിനിറ്റ് ആയപ്പോൾ തന്നെ ഞാനത് മറിച്ചിട്ടു കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ സെക്കൻഡ് പാർട്ട് നമ്മൾ നന്നായിട്ട് കിടന്ന് വെന്താൻ വേണ്ടിയിട്ട് വിടാം. സെക്കൻഡ് പാർട്ട് ആവാൻ നേരത്ത് ഒരു 5 മിനിറ്റ് മാത്രം നമ്മൾ സമയം കൊടുത്താൽ മതി കേട്ടോ. ഫസ്റ്റ് പാർട്ടിന് 7-8 മിനിറ്റും സെക്കൻഡ് പാർട്ടിന് 5 മിനിറ്റ് മാത്രം നമ്മൾ സമയം കൊടുത്താൽ മതി. ഉള്ളൊക്കെ നമ്മൾ ഓൾറെഡി തന്നെ നമുക്ക് പൊട്ടറ്റോ വെന്തിരിക്കുന്നതാണ്. പിന്നെ സവാളയും പിന്നെ ഗോതമ്പും പിന്നെ വേറെ ഉള്ളതും ഐറ്റംസും അവിലും ആ ഒരു ഐറ്റംസും മാത്രം നമുക്ക് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് സെക്കൻഡ് പാർട്ടും വെന്ത് കിട്ടും. കളറ് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയി കഴിയുമ്പോൾ നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. 5 മിനിറ്റ് ആയി വരുന്നുണ്ട്. കളറ് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, 2 ഭാഗവും നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല ക്രിസ്പിയാണ്. അതോടൊപ്പം തന്നെ നന്നായിട്ട് വെന്തും വന്നിട്ടുണ്ട്. ആ എണ്ണയിൽ കിടന്ന് തന്നെ നന്നായിട്ട് മുരിയണം കേട്ടോ. അതിനാണ് നമ്മൾ ആവശ്യത്തിന് നമ്മൾ എണ്ണ ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാനുള്ള സമയമായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് സെക്കൻഡ് ബാച്ചും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അവല് കൊണ്ടുള്ള 4 മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ ടേസ്റ്റും ഉണ്ട്. നമ്മൾ എപ്പോഴും ഒരുപോലെ തന്നെ വിഭവങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് അത്രമാത്രം പിടിക്കില്ല അല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി സ്നാക്കുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മാത്രമാണ് അവർക്കൊരു സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ്, എൻ്റെ ചാനലൊക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റും ഇടാൻ മറക്കരുത് കേട്ടോ. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ തന്നെ പുതിയൊരു വീഡിയോസ് ആയിട്ട് ഇനി ഞാൻ വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.